വിചാരങ്ങളും ചിന്തകളും വാക്കിലൊതുങ്ങരുത്. അവ പ്രവൃത്തികളായി മാറുമ്പോഴേ ഫലം ഉണ്ടാവും. ഇത് പറഞ്ഞത് ആരാണെന്നറിയാമോ? ആതുര സേവനത്തിന്റെ മൂർത്തി എന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്നത് പോലെ ഫ്ലോറൻസ് നൈറ്റിംഗേൽ. അദ്ദേഹമാണ് ഈ കാര്യം നമ്മളോട് ഇങ്ങനെ പറഞ്ഞത്. ക്രിമിയാനിലെ മാലാഖ, വിളക്കേന്തിയ വനിത എന്നെല്ലാം അറിയപ്പെടുന്ന ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. ആതുര ശുശ്രൂഷ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച് ഫ്ലോറൻസ് നൈറ്റിംഗേലിനെയാണ് ഞാൻ ഇതിനെ പരിചയപ്പെടുത്തുന്നത്. ബ്രിട്ടീഷ് സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ പ്രധാനിയും ആധുനിക നേഴ്സിംഗ് സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവുമായ ഈ ധീരവനിതയുടെ ജീവിതം എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. 1820 മെയ് 12 ധനികനായ വില്യം എഡ്വേർഡ് നൈറ്റിംഗേലിന്റെയും ഫ്രാൻസിസ് നൈറ്റിംഗേലിന്റെയും രണ്ടാമത്തെ മകളായാണ്. പേരും പ്രശസ്തിയുമുള്ള സമ്പന്ന കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ എല്ലാ സുഖസൗകര്യങ്ങളും നൽകിയാണ് മാതാപിതാക്കൾ ഫ്ലോറൻസിനെ വളർത്തിയത്. മനോഹരമായ മണിമാളികളിൽ മാറി മാറി നൈറ്റിംഗേൽ കുടുംബം താമസിച്ചു. ചുരുക്കത്തിൽ സമ്പത്തിന്റെ മടിത്തട്ടിലായിരുന്നു ഫ്ലോറൻസിന്റെ ജീവിതം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഒരു കാര്യം ഫ്ലോറൻസിന് നടക്കാതെ പോയി. അത് വിദ്യാഭ്യാസമായിരുന്നു. അക്കാലത്ത് പെൺകുട്ടികൾ പഠിക്കുന്നത് അത്ര സ്വാഭാവികമായിരുന്നില്ല. പാവപ്പെട്ട പെൺകുട്ടികൾക്ക് പള്ളിക്കൂടത്തിന്റെ പട്ടി കാണാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പണക്കാരായ പെൺകുട്ടികൾക്ക് കഷ്ടിച്ച് പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ ലഭിച്ചത്. എന്നാൽ വലിയ വായനാപ്രിയനായിരുന്ന വില്യം നൈറ്റിംഗേൽ മകളെ തന്നെ പഠനമുറിയിൽ കൊണ്ടുപോയി അവൾക്ക് ആവശ്യപ്പെട്ട പുസ്തകങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഫ്ലോറൻസിൽ നാട്ടിൽ പഠിക്കാനായിട്ട്. എന്നാൽ ഈ മകള് പഠിക്കുന്നത് വളരെ ഉത്കണ്ഠയോടെ നോക്കി നിൽക്കാനേ ഫ്ലോറൻസിന്റെ അമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ. കാരണം അന്നൊന്നും പെൺകുട്ടികളെ സംബന്ധിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. ഈ ഫ്ലോറൻസിന്റെ 17 വയസ്സുള്ള ആ കാലഘട്ടത്തിൽ അവരുടെ വീട്ടിൽ നിന്നും ഉല്ലാസയാത്രയ്ക്ക് മറ്റുമൊക്കെ ആയിട്ട് പോകുമായിരുന്നു. എന്നാൽ ഫ്ലോറൻസിന് അതിനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വല്ല വിധേനയും വീട്ടിൽ തിരിച്ചെത്തി എങ്ങനെയെങ്കിലുമൊക്കെ 2 അക്ഷരം പഠിച്ച് തന്റെ ജീവിത നിയോഗം വേറെയാണെന്ന് തന്നെയായിരുന്നു അവരുടെ ബോധ്യം. ഫ്ലോറൻസിന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ഗണിതശാസ്ത്രം പഠിക്കണം. അതനുസരിച്ച് ഫ്ലോറൻസ് വില്യം നൈറ്റിംഗേലിനോട് പറഞ്ഞു, എനിക്ക് ഗണിതശാസ്ത്രം പഠിക്കണമെന്നില്ല. മകൾ ഇനിയും പഠിക്കുന്നതിനെ കുറിച്ച് ആ കാലഘട്ടത്തിൽ നൈറ്റിംഗേൽ കുടുംബത്തിന് ചിന്തിക്കാനേ പറ്റിയില്ല. അവർ ശക്തമായിട്ട് അതിനെ എതിർത്തു. ഫ്ലോറൻസ് അവരുടെ ഇഷ്ടത്തിന് വഴങ്ങി. പക്ഷെ ഒരു ഉപാധി വെച്ചു. എനിക്ക് പാവപ്പെട്ടവരായ രോഗികളെ സന്ദർശിക്കാനുള്ള ഒരു അനുവാദം തരണമെന്നായിരുന്നു ഫ്ലോറൻസ് തന്റെ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ മാതാപിതാക്കളുടെ അനുവാദത്തോടെ ഫ്ലോറൻസ് പാവങ്ങളുടെയും രോഗികളുടെയും ഇടയിലേക്ക് ഇറങ്ങി വന്നു. ഇവർക്കായി താൻ എന്തെങ്കിലും ചെയ്യുക എന്നത് തന്നെ കുറിച്ചുള്ള ദൈവനിശ്ചയമെന്ന് ഫ്ലോറൻസിന് തോന്നി. അവൾ അങ്ങനെ പാവങ്ങളെയും രോഗികളെയും സഹായിച്ചു. പാവപ്പെട്ട രോഗികളുടെ ദയനീയ സ്ഥിതി ഫ്ലോറൻസിന്റെ മനസ്സിനെ ഉലച്ചു. കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നവൾ മനസ്സിലാക്കി. ഒടുവിൽ അവൾ വീട്ടുകാരോട് താൻ ആശുപത്രിയിൽ ജോലി ചെയ്യാൻ പോകുന്നതായി അറിയിച്ചു. അത് ആ നൈറ്റിംഗേൽ ഫാമിലിക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. അക്കാലത്ത് ഏറ്റവും മോശപ്പെട്ട ജോലിയായിരുന്നു നേഴ്സിംഗ്. ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്ന് ഒരാൾ നേഴ്സിംഗ് ജോലിക്ക് പോകുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അപമാനകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് ഫ്ലോറൻസിനെ വളരെയധികം ശക്തമായിട്ട് എതിർക്കുകയും ചെയ്തു. എന്നാൽ രാജ്യമന്ത്രാലയത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥനും നൈറ്റിംഗേലിന്റെ കുടുംബത്തിന്റെയും അതിലുപരി ഫ്ലോറൻസിന്റെയും ഉറ്റ ചങ്ങാതിയായിട്ടിരുന്ന സിഡ്നി ഹെർബർട്ട് അവർക്ക് പൂർണ്ണ പിന്തുണ നൽകി. നേഴ്സിംഗ് മേഖലയെ കൂടുതൽ അറിയാനും അതിന് പ്രാവീണ്യം നേടാനുതകുന്ന കുറേ പുസ്തകങ്ങൾ സിഡ്നി അവർക്ക് നൽകി. അങ്ങനെ വായിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ ഈ മേഖലയിൽ സമഗ്രമായ പരിഷ്കരണവും മാറ്റവും അനിവാര്യമാണെന്ന് അവൾ മനസ്സിലാക്കി. ഈ കാലയളവിലാണ് ഫ്ലോറൻസിന് കുറേ വിവാഹാലോചനകൾ വന്നത്. വിവാഹം എന്ന് പറയുന്നത് തന്റെ ലക്ഷ്യത്തിന് തടസ്സമാകുമെന്ന് കരുതി ഫ്ലോറൻസ് അവയിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി. ആ പഴയ പേരൻസിന് വളരെ വിഷമമായി. മകളുടെ മനസ്സ് മാറ്റാനായി മാതാപിതാക്കൾ അവളെ വിദേശത്തേക്ക് വിടാനായിട്ട് അങ്ങനെ തീരുമാനിച്ചു. ജർമ്മനിയിലെത്തിയ ഫ്ലോറൻസ് അങ്ങനെ മുന്നിൽ പുതിയ വാതിൽ തുറക്കുകയായിരുന്നു.
അവിടെ കൈസർവർത്ത് എന്ന ആശുപത്രിയിലെ രോഗികളെ താങ്ങും തണലുമായി ഫ്ലോറൻസ് മാറി. വൃത്തിയുള്ള അന്തരീക്ഷമാണ് രോഗശമനത്തിന് ആവശ്യമെന്ന് മനസ്സിലാക്കി ഫ്ലോറൻസ് തന്റെ പ്രവർത്തനം തുടർന്നു. രോഗികളെ സുഖപ്പെടുത്താൻ കഴിഞ്ഞ ഫ്ലോറൻസിന്റെ പ്രശസ്തി ഇംഗ്ലണ്ടിൽ പരന്നു. അപ്പോഴാണ് കോളറ നാട്ടിൽ പടർന്നു പിടിച്ചത്. അനേകം പേര് മരിച്ചു. ഫ്ലോറൻസ് കോളറ ബാധിതരെ ആത്മാർത്ഥതയോടെ പരിചരിച്ച് അനേകരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ആ സമയത്താണ് ക്രിമിയൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. നിരവധി പട്ടാളക്കാർ മറന്നു കളഞ്ഞത്. യുദ്ധമുന്നണിയിലെ മരണത്തെക്കാൾ അധികമായിരുന്നു മുറിവേറ്റ് ആശുപത്രി കഴിയുന്ന പട്ടാളക്കാർ. യുദ്ധമുന്നണിയിലെ മരണത്തെക്കാൾ അധികമാണ് മുറിവേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന പട്ടാളക്കാർ മരിക്കുന്നതെന്ന് സത്യം ഫ്ലോറൻസ് ഞെട്ടലോടെയാണ് തിരിച്ചറിഞ്ഞത്. അവൾ മരണാസന്നമായ ജവാന്മാരുടെ അവസ്ഥ ദയനീയമായിരുന്നു. വൃത്തിഹീനമായ അന്തരീക്ഷം, ശുദ്ധജലത്തിന്റെയും മരുന്നിന്റെയും ബാൻഡേജിന്റെയും ഒക്കെ അഭാവം. ഫ്ലോറൻസ് തന്റെ കൂടെ വന്ന നേഴ്സുമാരോടൊപ്പം തന്നെ ജോലി ചെയ്തു. പരിസരം എല്ലാം വൃത്തിയാക്കി. ജവാന്മാരുടെ വസ്ത്രങ്ങളും കിടക്കവിരികളും എല്ലാം കഴുകി വൃത്തിയാക്കി. സ്നേഹപൂർവ്വം ഫ്ലോറൻസ് അവരെ പരിചരിച്ചു. ആശുപത്രി നടത്തിപ്പിൽ ഫ്ലോറൻസിന്റെ ഇടപെടലിൽ ചില എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തന്റെ ലക്ഷ്യത്തിൽ നിന്ന് ഫ്ലോറൻസ് പിൻവാങ്ങിയില്ല. അവരുടെ ശ്രമങ്ങൾ ഫലം കണ്ടു. അനേകം ജവാന്മാർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഫ്ലോറൻസിന്റെ സ്നേഹനിർഭരമായ ഇടപെടലുകൾ പട്ടാളക്കാർക്കിടയിൽ അവളെ ക്രിമിയനിലെ മാലാഖിയാക്കി. എന്നും ഉറങ്ങുന്നതിന് മുമ്പ് വിളക്കുമായി വന്ന് ഓരോ ജവാന്മാരുടെയും ക്ഷേമം അന്വേഷിച്ച് ശുഭരാത്രി നേർന്നിട്ട് ഫ്ലോറൻസ് ഉറങ്ങാൻ പോകുന്നു. അങ്ങനെ അവർക്ക് വിളക്കിന്റെ വനിത എന്ന പേര് ലഭിച്ചു. അങ്ങനെ നാട്ടിൽ തിരിച്ചെത്തിയ ഫ്ലോറൻസ് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വലിയ സ്വീകരണമാണ് ലഭിച്ചത്. പിന്നീട് ഫ്ലോറൻസ് ഒരു നഴ്സിംഗ് പരിശീലന കേന്ദ്രം തന്നെ ആരംഭിച്ചു. അനേകം പേര് അവിടെ പരിശീലനം നേടി. ധാരാളം എഴുത്തുകളും പുസ്തകങ്ങളും ഒക്കെ അവർ രചിച്ചു. നോട്ട്സ് ഓൺ ഹോസ്പിറ്റൽ, നോട്ട്സ് ഓൺ നഴ്സിംഗ് എന്നിവയാണ് പ്രധാന കൃതികളായിട്ടുള്ളത്. 1883 റോയൽ റെഡ് ക്രോസ് അവാർഡും 1907 ഓർഡർ ഓഫ് ദി മെറിറ്റ് അവാർഡും അവരെ തേടിയെത്തി. ഇന്ന് ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനം അന്തർദേശീയ നഴ്സസ് ദിനമായിട്ടാണ് ആചരിക്കുന്നത്. 1910 ഓഗസ്റ്റ് 13 ആധുനിക ശുശ്രൂഷ മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച മന്ത്രി ലോകവാസത്തിൽ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ അത് പറയാനുണ്ടായ കാരണം, ഇന്ന് സ്വന്തം ജീവൻ പോലും കളഞ്ഞ് നമ്മുടെ സ്വന്തം ജീവന് ഒരു വിലയുമില്ലാതെ, ഒരു വിലയും കാണാതെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ രാജ്യത്ത് ഇന്ന് നമ്മൾക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് നേഴ്സുമാരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി പ്രാർത്ഥിക്കാം. അവർക്കാകട്ടെ ഇന്നത്തെ നമ്മുടെ ബിഗ് സല്യൂട്ട്.